എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വഴിക്ക് എവിടെന്നെങ്കിലും ഒരു വീഡിയോ കണ്ട എൻ്റെ ചാനൽ ഒന്ന് കയറിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞണ്ട് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഞണ്ട് കറി ഉണ്ടാക്കുന്നത്. എൻ്റെ കൂടെ അമ്മയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞണ്ടൊക്കെ നന്നായിട്ട് ആക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തു. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മുളക് പൊടി ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് അറൗണ്ട് 2 സ്പൂണൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുറച്ച് കരിവേപ്പില അതിലേക്ക് ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ മല്ലിപ്പൊടി ഒരു 2-3 സ്പൂണ് ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് ഉപ്പിൻ്റെ പാകം അറിയില്ല. അപ്പം നിങ്ങൾ കുക്കിങ്ങൊക്കെ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം ഏകദേശം എത്ര പാകത്തിലാണ് ഈ ഉപ്പ് ഇടേണ്ടത്. ഇത്ര കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഇത്രയും കിടിലൻ കറി ഉണ്ടാക്കാൻ പറ്റും ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. കണ്ടോ, ഇത് തുറന്നപ്പോൾ എൻ്റെ അമ്മ കിടിലൻ സ്മെല്ലും കിടിലൻ ടേസ്റ്റ്. അങ്ങനെ വെളിച്ചെണ്ണ അതിൻ്റെ മേലേക്ക് ഒഴിച്ച്